നമ്മളിപ്പം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഊട്ടിയിലെ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതെ, ഒരു കുന്നിൻ്റെ പുറത്ത് അല്ലേ, ലൈക്ക് അതെ അതെ, ഒരു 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 ഹിൽ ടോപ്പ്, ഹിൽ ടോപ്പ് എന്ന് പറയാം. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ പേര് ഗ്ലിൻഗാത്ത് റിസോർട്ട് എന്നാണ്. ഇവിടെ ആക്ച്വലി അവർക്ക് അഞ്ച് ടൈപ്സ്, അഞ്ച് കാറ്റഗറിയിൽ റൂംസ് ഉണ്ട്. നമ്മളിപ്പം എടുത്തിരിക്കുന്നത് ഒരു മൗണ്ടൻ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയിലുള്ള ഒരു റൂംസ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണാം. ഇവർക്ക് ഇന്ന് ആക്ച്വലി ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, ഇവിടെ ഡേ ആക്ടിവിറ്റീസ്, അതായത് ബേക്കിംഗ് സെഷൻ, കുറച്ച് ഗെയിംസ്, പിന്നെ ഈവനിങ് ആകുമ്പോൾ ബോൺ ഫയർ, പൂൾ സൈഡിൽ കുറേ ആക്ടിവിറ്റീസ്. നമ്മൾ അതിനകത്തുനിന്ന് ബേക്കിംഗ് സെഷനും പിന്നെ വേറെ എന്തൊക്കെയോ നമ്മൾ മിസ് ചെയ്തു. ഇപ്പോൾ അവിടെ ഗെയിംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആക്ച്വലി ചെക്ക് ഇൻ ടൈം 2:00 ആണ്. ആൻഡ് 3:00 മുതൽ, അല്ല 3:00 മുതൽ ഈ പറഞ്ഞ ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റാർട്ട് ആവുന്നതാണ്. പക്ഷെ ഞങ്ങൾ എത്തിയത് 5:30. നമുക്ക് റൂം കാണാം. സോ ഈ ആദ്യം കാണുന്നതാണ് നമ്മുടെ റൂം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ശരിക്കും വ്യൂ വരുന്നത്. സോ ഇതാണ് ആ മൗണ്ടൻ വ്യൂ ഉള്ള റൂം. ഇവിടെ ഒരു സിറ്റിംഗ് ലോഞ്ച് പോലെ ഉണ്ട്, പിന്നെ ഒരു മിറർ, ബാത്റൂം. എങ്ങനെയുണ്ട്? അതെ, അവിടെ കാണുന്നതാണ് പൂള്. പൂളിപ്പോൾ ഓപ്പൺ അല്ല, കൊറോണ കാരണം ഓപ്പൺ അല്ല. പക്ഷെ അതിൻ്റെ സൈഡിലാണ് ഇതിൽ ആക്ടിവിറ്റീസ് എല്ലാം വയ്ക്കുന്നത്. സോ ഇതിലെ ഇറങ്ങി നമുക്ക് പൂളിലേക്ക് പോവാം. നടന്നു അതെ, ഇപ്പോൾ ഈ ആക്ടിവിറ്റീസിൽ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. പൂള് വർക്കിംഗ് ആണെങ്കിൽ കിടലിനായിരുന്നു അല്ലേ. ഇറ്റ്സ് ലൈക്ക് എ ഇൻഫിനിറ്റി പൂൾ. അതെ, നോക്കാം നമുക്ക് എത്ര എണ്ണം എടുന്ന് നോക്കാം, എത്ര എണ്ണം എടുന്ന് നോക്കാം. മറ്റേ പോയി യാ. Start, go. Let's see who works first. But one only will take, not double. Double it, come on, let's see. Not double. Come on, come on, come on, sir. You're going to win. Sir, you're going to win. Yeah. Yeah. പുറകിൽ വ്യൂ. നമ്മുടെ ഗെയിംസ് എല്ലാം കഴിഞ്ഞിട്ട് അവർ നമുക്കൊരു കോഫി സ്റ്റാർട്ടേഴ്സ് തന്നെ തന്നു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി. ഇവിടെ ഈ ക്ലൈമറ്റിൽ ഇങ്ങനെ ഇരിക്കുക, ഞങ്ങള് ഇപ്പോഴാണ് പറഞ്ഞത് ഞങ്ങള് ലേറ്റ് ആയത് ഭയങ്കര നഷ്ടമായി പോയി. നമ്മൾ ആക്ച്വലി ഇന്ന് കുറച്ചും കൂടി നേരത്തെ എത്തണമെങ്കിൽ ഒരു 2 hours ബിഫോർ എത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എൻ്റർടൈൻമെൻ്റ് റിലാക്സ് ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ഒരു 6:00 ആകുമ്പോൾ ഇവിടെ ബോൺഫയർ സ്റ്റാർട്ട് ചെയ്യും, അതിന് മുന്നേ ഇനി ഫ്രഷ് ആവണം, കുളിക്കണം, ഇതെല്ലാം. അതെ, ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ചില്ല് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, എല്ലാം ഒന്ന് റഷ് ചെയ്ത് ചെയ്യാം. പക്ഷെ ഒന്ന് ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഡിന്നറൊക്കെ കഴിഞ്ഞു ഇത് റൂമിലെത്തി. ആൻഡ് ഇവിടുത്തെ ലൈക്ക് സംഭവം ഡിന്നർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, റൂം സർവീസും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മുടെ മെയിൻ കോഴ്സ് അവിടുന്ന് കഴിച്ചു, നേരെ ഇവിടെ ഡെസേർട്ടിന് വന്നിരിക്കുകയാണ്. ദേ നമ്മുടെ ഡെസേർട്ട് ഹോട്ട് ചോക്ലേറ്റ് ബ്രൗണി വിത്ത് ഐസ്ക്രീം. പൊതുവെ ഇവിടെ നിന്ന് ആസ്വദിച്ച് കഴിക്കുന്നതാണല്ലോ എൻ്റെ സുഖം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ലേ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. സ്പെഷ്യൽ ഗുഡ് മോർണിംഗ് അങ്ങനെ പറയുമ്പോൾ ഒരു ഒരു ഇതാണ് രാവിലെ, അതിരാവിലെ അല്ലേ, അതിരാവിലെ അവിടെ വന്നിരുന്നു ചുമ്മാ ഇരുന്നാണ് നല്ല വ്യൂ ആണ്. ഇവിടെ മൃഗങ്ങളൊക്കെ വരുന്ന അവർ പറഞ്ഞായിരുന്നു. മാനിനെ നമ്മൾ ഇന്നലെ കണ്ടു, പിന്നെ എല്ലായിടത്തും കാണുന്നു, എല്ലായിടത്തും അല്ല സാധാരണ കാണുന്നതാണല്ലോ. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് ആന അല്ലെങ്കിൽ എന്താ പറയുക കാട്ടുപോത്തിനായിരുന്നു, അതൊന്നും വന്നില്ല. പിന്നെ ഈ റിസോർട്ടിൻ്റെ ഒരു സംഭവം പറയുകയാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ ചെറിയൊരു കഥയുണ്ട്. റിസോർട്ടിനെ കുറിച്ചല്ല, ഞങ്ങൾക്ക് റിസോർട്ട് കിട്ടിയതിൻ്റെ കഥ. റിസോർട്ടിൻ്റെ കഥ അങ്ങനെയല്ല, റിസോർട്ട് നമുക്ക് കിട്ടിയതിൻ്റെ കഥ. നമ്മൾ ആക്ച്വലി വേറെ ഒരെണ്ണാണ് ബുക്ക് ചെയ്തത്, ഒരു ഒരു ലക്ഷറി വിത്ത് പ്രൈവറ്റ് പൂൾ ആൻഡ് ജക്കുസി അല്ലേ. അത് പക്ഷേ അതിൻ്റെ അത്ര പ്രൈസ് ഇല്ലായിരുന്നു, അത് 5 or 6. പക്ഷേ എന്തോ കണ്ടതുകൊണ്ട് അത് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് ബുക്ക് ചെയ്തു. നമ്മൾ ബുക്ക് ചെയ്ത് അതേ സമയത്ത് തന്നെ വേറെ ഒരു ഇത് ബുക്ക് ചെയ്തിട്ട് മേക്ക് മൈ ട്രിപ്പ് ത്രൂ ബുക്ക് ചെയ്ത് സമയത്ത് ലൈക്ക് അവരുടെ ബുക്കിംഗ് ആദ്യം വന്നു. അപ്പോൾ എന്തോ ടെക്നിക്കൽ എറർ കാരണം നമുക്ക് ബുക്കിംഗ് കിട്ടിയിട്ടില്ല. സോ നമ്മൾ ബുക്കിംഗ് കൺഫർമേഷൻ ഒക്കെ വന്നു, പക്ഷേ പിറ്റേ ദിവസം, അതായത് ബുക്ക് ചെയ്തത് തലേ ദിവസമാണ്, പിറ്റേ ദിവസം രാവിലെ അവർ വിളിച്ചിട്ട് പറയുക അത് ബുക്കായിട്ടില്ല. അതെ, ബുക്കായിട്ടില്ല, ഏതോ ടെക്നിക്കൽ ഗ്ലിച്ച് ഉണ്ട്, അതുകൊണ്ട് ബുക്കിംഗ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കസ്റ്റമറൊക്കെ വിളിച്ചു, നമ്മൾ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നമുക്ക് ഈ ഒരു റിസോർട്ട് ലൈക്ക് കുറച്ചും കൂടി കൂടിയ റേറ്റിനാണെങ്കിൽ കൂടി നമുക്കത് ഒരു ഓൾട്ടർനേറ്റ് ഓപ്ഷൻ ആയിട്ട് തന്നു. ആ പഴയ റിസോർട്ടിൻ്റെ റേറ്റിന് തന്നു, അതേ റേറ്റ്, ഈ റിസോർട്ടിൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കണ്ട. അതെ, സോ അതെന്തായാലും നല്ലതായിരുന്നു, നല്ല എന്താ പറയുക എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ഇനി ബാക്കി ഇവിടെ കുറേ റൂംസ് ഉണ്ട്, അതായത് ബാക്കി ടൈപ്പ് ഓഫ് റൂംസ്, നമുക്ക് ഓരോന്നൊന്ന് പോയി കണ്ടു നോക്കാം. Thank you.
സോഫയുടെ ഇതല്ലേ, നല്ല സുഖമായിട്ട് ചാരി. അപ്പോൾ അപ്പോൾ അതായിരുന്നു നമ്മുടെ സ്റ്റേ, ഈ ഒരു ഗ്ലിൻഗത് റിസോർട്ട് അല്ലേ, ഗ്ലിൻഗത് റിസോർട്ടിൽ നമ്മൾ ബാക്കിയുള്ള റൂംസ് എല്ലാം കണ്ടു. ബാക്കിയുള്ള റൂംസ് കണ്ടു, അല്ലെ റൂം ഏതിൻ്റെ ഇഷ്ടപ്പെട്ട? നമ്മുടെ റൂം തന്നെ ആക്ച്വലി ബെസ്റ്റ്. ബാക്കി എല്ലാത്തിനും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ദിസ് ഇസ് ദ ബെസ്റ്റ്. എനിക്കും അങ്ങനെ തന്നെ തോന്നി. കാരണം വ്യൂ കൊണ്ടാണെങ്കിലും ഇവിടുത്തെ ഇത്രയും വിട്ടുള്ളൊരു വ്യൂ ബാക്കി റൂമിലുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ പ്രീമിയം ആൻഡ് ലക്ഷറി റൂംസിൽ ആ ഒരു റെസ്റ്റോറൻറ്റിലെ ജക്കൂസി എന്നുള്ള ആ ഒരു ലക്ഷറി മാത്രമേ അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള റൂംസിൻ്റെ കർട്ടൻസ് മാറ്റിയപ്പോഴും ഇത്രയും ഈ റൂമിലോട്ട് ഉള്ള അടിക്കുന്ന ഒരു ലൈറ്റ് അതിലില്ല, ആൻഡ് ഇത്രയും വൈഡ് വ്യൂ ഇല്ല. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ എൻഡ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വിൽ ബി ബാക്ക് സൂൺ. ബൈ.